അമ്മ ആട് സിനിമയില്ലേ ജയസൂര്യയുടെ, അതിന്റെ 3-ാം ഭാഗം ഇറങ്ങുന്നുണ്ട്. അമ്മയ്ക്ക് ഓർമ്മയില്ലേ നമ്മൾ ആട് 2 തിയേറ്ററിൽ പോയിട്ട് കണ്ടത്? അയ്യോ എന്നാ അടിപൊളി പടമായിരുന്നല്ലേ അമ്മ. ചിരിച്ച് അമ്മ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. അല്ലല്ലോ അമ്മ ഇങ്ങനെ സിനിമാക്കാരും പറയുമ്പോ മൈൻഡ് ചെയ്യത്തില്ല. മൈൻഡ് ചെയ്യാൻ ഒരു വഴി എന്റെ ഉണ്ട്. അമ്മ മറ്റേ യൂട്യൂബില് ഫാമിലി വ്ളോഗ് ഒക്കെ ചെയ്യുന്ന ഒരു വീട്ടുകാരില്ലേ, ആ വീട്ടിലെ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞല്ലേ? ആരാടി? അയ്യടെ ഇപ്പൊ മൈൻഡ് ചെയ്യുന്നത് കണ്ടോ? ആരാടി കോച്ചേ? ചേടാ നീ ആരാന്ന് പറ. ഇങ്ങനെ ചോദിച്ചോണ്ടിരി. അമ്മേ എന്തൊരാശ്വാസം.